മോളെ മഴയത്ത് ഇവിടെ എന്തോ നീന്ന്? എൻ്റെ ഒരു 5 രൂപ കളഞ്ഞോ ആൻറ്റി? മോളാ മനു അണ്ണൻ്റെ വീട്ടിലല്ലേ? 5 രൂപയ്ക്ക് വേണ്ടി മക്കൾ ഈ മഴയത്ത് കിടന്ന് നനയണ എന്തിന്? മക്കള് വീട്ടിൽ പോ. ഇല്ല ആൻറ്റി, ഞാൻ നോക്കി എടുത്തിട്ട് പോയിക്കോളാം. പൈസ കളഞ്ഞു പോയതിന് മോളെ വീട്ടിൽ വഴക്ക് പറയുമെങ്കിലേ ആൻറ്റി തരാം. മക്കള് വീട്ടിൽ പോ. വേണ്ട ആൻറ്റി, എന്നെ ആരും വഴക്ക് പറയത്തൊന്നുമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ ഗൾഫിൽ ഒരു വെയിലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അതെന്നെ കൊണ്ട് കളയാൻ പറ്റൂല. ഞാൻ നോക്കി എടുത്തിട്ട് പോയിക്കോളാം. ഇവിടെ തന്നെ മക്കളെ കളഞ്ഞ?